ഹൈ ഫ്രണ്ട്സ്, കോപ്പറേറ്റീവ് സിമ്പിൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്ന് നമ്മൾ ഓഡിറ്റിങ്ങിൻ്റെ അല്ലേ ഓഡിറ്റിങ്ങിൻ്റെ ഒരു ഭാഗമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, ഈ ഓഡിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് രണ്ടാമതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, ഒന്ന് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എഴുതിയെടുക്കുക, പഠിക്കുക. ഓക്കെ, പഠിക്കുക, വിജയിക്കുക. ഓക്കെ, ഇന്ന് നമ്മൾ ഈ ഓഡിറ്റിങ്ങിൻ്റെ ഇതുമായിട്ടോ സെക്ഷനോ ഒന്നും പറയുന്നില്ല, നമ്മൾ ഈ ഭാഗം മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ കഥ പോലെ പറയാം, ഒരു സ്റ്റോറി പോലെ നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലായിട്ട് അങ്ങനെ തരാം. ഓക്കെ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇന്ന് മുതലാണ് ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഓഡിറ്റ് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ട് ആദ്യത്തെ മാസം തന്നെ ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യപ്പെടും. ഓക്കെ, ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞ ഉടനെ ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യപ്പെടും. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയറായിട്ട് വരുന്നത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഈ ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ട് ആദ്യത്തെ മാസം സൊസൈറ്റിയിലെ സെക്രട്ടറി എന്ത് ചെയ്യണം? സൊസൈറ്റി സെക്രട്ടറി എന്ത് ചെയ്യണം? ഈ സൊസൈറ്റി സെക്രട്ടറി ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റാറ്റൂട്ടറി സ്റ്റേറ്റ്മെൻറ്റും, ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും ആർക്ക്? മാനേജിങ് കമ്മിറ്റിക്ക് സബ്മിറ്റ് ചെയ്യപ്പെടണം ഒരു മാസത്തിനകം. ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം ആർക്ക്? മാനേജിങ് കമ്മിറ്റിക്ക് സബ്മിറ്റ് ചെയ്യപ്പെടണം. നോട്ട് നമ്പർ വൺ, വെരി ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ് ഒന്ന്. അങ്ങനെ അപ്പോൾ എത്ര മാസമായി? ഒരു മാസം ഇവിടെ കഴിഞ്ഞിട്ടാണ്. ഇനി മാനേജിങ് കമ്മിറ്റി എന്ത് ചെയ്യണം? മാനേജിങ് കമ്മിറ്റി എത്ര മാസത്തിനകമാണ് ഇത് ഓഡിറ്റർക്ക് കൈമാറേണ്ടത്? ഓഡിറ്റർക്ക് കൈമാറേണ്ടത് ആ മാസം എത്ര മാസമാണ്? അത് ഒരു മാസം തന്നെയാണ്. ഈ ഒരു മാസം മാനേജിങ് കമ്മിറ്റി ഈ സ്റ്റാറ്റൂട്ടറി സ്റ്റേറ്റ്മെൻറ്റും ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യുന്നു. ഓക്കെ, ചെക്ക് ചെയ്തതിന് ശേഷം ഇത് ഓഡിറ്റർക്ക് കൈമാറുന്നു. അപ്പോൾ ടോട്ടൽ എത്ര മാസമായി? സെക്രട്ടറി ഈ സബ്മിറ്റ് ചെയ്യാനെടുത്ത ടൈമും അതുപോലെ തന്നെ മാനേജിങ് കമ്മിറ്റി ഇത് എടുത്ത ടൈമും, അപ്പോൾ രണ്ട് മാസം അല്ലേ? ടോട്ടൽ രണ്ട് മാസമായിട്ടാണ്, രണ്ട് മാസമായി. ഇതൊക്കെ ഓഡിറ്റിങ്ങിൻ്റെ കാലയളവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇനി അടുത്തത്, ഇനി ഓഡിറ്റർ കയ്യിലെത്തി ഈ സ്റ്റേറ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ സ്റ്റാർട്ടർ സ്റ്റേറ്റ്മെൻറ്റുകളും ഇതൊക്കെ എന്താണ് മാനേജിങ് കമ്മിറ്റി ഓഡിറ്റർക്ക് കൊടുത്തു. ഇനി ഈ ഓഡിറ്റർ ഓഡിറ്റിങ് ഇത് നടത്തേണ്ട ആ കാലാവധി നാല് മാസമാണ്. ഒരു ഓഡിറ്ററെ ഓഡിറ്റിംഗ് കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ നാല് മാസമാണ് അതിനുള്ള ഉത്തരം. ഉത്തരം നാല് മാസമാണ്. പക്ഷേ ടോട്ടൽ മൊത്തത്തിൽ ഓഡിറ്റർ ഓഡിറ്ററിൻ്റെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ അത് ആറ് മാസമാണ്. ഓക്കെ, ആറ് മാസം. ഇപ്പോൾ ഓഡിറ്റർ കാലാവധി നാല് മാസമാണ്. ഓക്കെ, നാല് മാസം വ്യക്തമല്ലേ ലാസ്റ്റ് പറഞ്ഞ പോയിന്റുകൾ? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഓഡിറ്റർ ഓഡിറ്റിംഗ് ചെയ്യപ്പെടേണ്ട കാലാവധി നാല് മാസം. മൊത്തം ഓഡിറ്റിംഗ് ടൈം ചോദിച്ചു കഴിഞ്ഞാൽ ആറ് മാസം എന്നതാണ്. ഓക്കെ, ഇനി അങ്ങനെ ഓഡിറ്റർ നാല് മാസം ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ടോട്ടൽ എത്രയായി? ടോട്ടൽ എത്ര മാസമായി? ആറ് മാസമായില്ലേ? ആറ് മാസം. അതായത് സെക്രട്ടറി സബ്മിറ്റ് ചെയ്യപ്പെടുന്നതും മാനേജിങ് കമ്മിറ്റി സബ്മിറ്റ് ചെയ്യപ്പെടുന്നതും കൂട്ടിയിട്ടുള്ള ആ രണ്ട് മാസവും പിന്നെ ഓഡിറ്ററിൻ്റെ ഈ നാല് മാസവും, അപ്പോൾ ടോട്ടൽ ആറ് മാസമായിട്ട്, ആറ് മാസമായി. ഇനി ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് അല്ലേ, ഈ ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ട് ഈ ഓഡിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകണം. ഈ സർട്ടിഫിക്കറ്റ് നൽകേണ്ട കാലാവധി ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അതായത് ആ ആറ് മാസം കഴിഞ്ഞിട്ട് ശേഷം മൂന്ന് മാസത്തിനകം ഓഡിറ്റ് റിപ്പോർട്ടും സബ്മിറ്റ് ചെയ്യപ്പെടണം. ഓഡിറ്റ് റിപ്പോർട്ട് മീൻസ് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടാം, സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യപ്പെടണം. അപ്പോൾ ടോട്ടൽ എത്ര മാസമായി? ആറ് കൂടെ ഈ മൂന്ന് മാസം കൂട്ടി ഒമ്പത് മാസമായി ടോട്ടൽ, ഒമ്പത് മാസമായിട്ടോ. വ്യക്തമല്ലേ? വ്യക്തമല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് ഇങ്ങനെ, അതായത് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യപ്പെടുമ്പോൾ ടോട്ടൽ ഫിനാൻഷ്യൽ ഇയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര വർഷമാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഒമ്പത് മാസമാണ്. പക്ഷേ ഒരു ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യപ്പെടേണ്ട, അല്ലെങ്കിൽ ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ട് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യപ്പെടേണ്ട കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം മൂന്ന് മാസമാണ്. മൂന്ന് മാസം. വ്യക്തമല്ലേ? വ്യക്തമല്ലേ? ഓക്കെ, ഇനി ഈ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യപ്പെട്ടതിൻ്റെ ശേഷം
ഈ സൊസൈറ്റി ഓഡിറ്റ് ഫീസ് പേയ്മെൻ്റ് ചെയ്യപ്പെടേണ്ടത്, ഓഡിറ്റ് ഫീസ് പേയ്മെൻ്റ് ചെയ്യപ്പെടേണ്ടത് എത്ര മാസത്തിനകമാണ്, എത്ര മാസത്തിനകമാണ് ഓഡിറ്റ് ഫീസ് സബ്മിറ്റ് ചെയ്യപ്പെടേണ്ടത്? അത് ഒരു മാസമാണ്, ഒരു മാസം, ഒരു മാസത്തിനകം സബ്മിറ്റ് ചെയ്യപ്പെടണം. ഓക്കെ, അപ്പോൾ ടോട്ടൽ എത്രയായി? ടോട്ടൽ 10 മാസമായിട്ടോ 10 മാസമായി. ഓക്കെ, അപ്പോൾ ഓഡിറ്റ് ഫീസ് അങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനി ഈ ഓഡിറ്റ് ഫീസ് ആർക്കാണ് ആരുടെ അടുത്താണ് പെയ്ഡ് ചെയ്യുന്നത്? ഇത് ഗവൺമെൻറ്റിനാണ്, ഗവൺമെൻറ്റിലാണ് ഓഡിറ്റ് ഫീസ് അടയ്ക്കേണ്ടത്. ഓക്കെ, ഈ ഇനി കൺകറൻറ്റ് ഓഡിറ്ററെ കേസാണെങ്കിൽ, അതായത് കൂടുതൽ ഈ കൺകറൻറ്റ് ഓഡിറ്ററൊക്കെ തീർച്ചയായിട്ടും അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഏത് സൊസൈറ്റിയാണ്, അവരുടെ അവിടെ നല്ല ഒരു കൂടുതൽ വർക്കുള്ള സൊസൈറ്റികളായിരിക്കും ഈ കൺകറൻറ്റ് ഓഡിറ്ററെ അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്നത്. കാരണം ഓഡിറ്റർക്ക് ഈ കൃത്യ കുറച്ച് സമയങ്ങളിൽ വന്ന് ഓഡിറ്റ് ചെയ്യപ്പെട്ടു പോകാവുന്ന ഒരു സംവിധാനമായിരിക്കില്ല അവിടെ, അത്രയ്ക്കും ബൾക്കായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതല്ലോ. അപ്പോൾ കൺകറൻറ്റ് ഓഡിറ്റർ അപ്പോയിൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമുണ്ട് ഈ കൺകറൻറ്റ് ഓഡിറ്റർക്ക്. കൺകറൻറ്റ് ഓഡിറ്ററെ ഫീസ് എന്ന് പറയുന്നത്, ഓഡിറ്റ് ഫീസ് ഒന്നും ഒരിക്കലും പറയില്ല, കൺകറൻറ്റ് ഓഡിറ്റർക്ക് കിട്ടുന്ന റെമ്യൂണറേഷനെ പറയപ്പെടുന്ന പേര് ഓഡിറ്റ് കോസ്റ്റ് എന്നതാണ്, ഓഡിറ്റ് കോസ്റ്റ്. ഓക്കെ, വ്യക്തമല്ലേ? അപ്പോൾ നമ്മൾ എന്ത് പഠിച്ചു? നമ്മൾ ഓഡിറ്റ് ഫീസിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഓഡിറ്റ് ഫീസ് ഒരു മാസത്തിനകല്ലേ, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ഒരു മാസത്തിനകം ഈ ഓഡിറ്റ് ഫീസ് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഇതിന് ശേഷം വരാണ്ട് ഇതിന് ഓഡിറ്റ് ഫീസ് അടച്ചിട്ട് 2 മാസത്തിനകം എന്താണ് മറ്റൊരു രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതായത് ഒന്ന്, ഈ എന്താണ് എഡ്യൂക്കേഷൻ ഫണ്ടും, എഡ്യൂക്കേഷൻ ഫണ്ട് പേയ്മെൻറ്റ് ചെയ്യപ്പെടേണ്ടത്, എഡ്യൂക്കേഷൻ ഫണ്ട് അതുപോലെ തന്നെ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടും പേയ്മെൻറ്റ് ചെയ്യപ്പെടണം. 2 മാസത്തിനകം ചെയ്താൽ മതി. അതായത് ഒരു ചോദ്യം ഇങ്ങനെ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു ഫീസ് അടച്ചിട്ട് എത്ര മാസത്തിനകമാണ് ഈ എഡ്യൂക്കേഷൻ ഫണ്ടും അല്ലെങ്കിൽ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടും പേയ്മെൻറ്റ് ചെയ്യപ്പെടേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം 2 മാസമാണ്. ഇനി അതല്ല, ഈ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് സൊസൈറ്റിക്ക് കിട്ടിയതിന് ശേഷം എത്ര മാസത്തിനകമാണ് എഡ്യൂക്കേഷൻ ഫണ്ടും അതുപോലെ തന്നെ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ടും പേയ്മെൻറ്റ് ചെയ്യപ്പെടേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ 3 മാസമാണ്. അതായത് 3 മാസമാണ്. ഓക്കെ, വ്യക്തമല്ലേ? അപ്പോൾ ഈ ഭാഗത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും മനസ്സിലായെങ്കിൽ ഒന്ന് രണ്ട് തവണ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ കാണാം.